नमस्ते नाम विशारद पूर्वार्ध आद्य पेपर रामाते भाग निर्मल अप्पणिये नोक निर्मल कल्याणी और नमक चरत्रचिण अप्पणी उपन्यासम्राट मुंशी प्रेमचंद का अत्युत्तम उपन्यास निर्मल उपन्यास चक्रवर्ती मुंशी प्रेमचंदि वाले उत्तम नोवल निर्मल सामाजिक यथार्थता सामूहिक यथार्थत स्वार्थत अन्मेल विवाह चेरा विवाह दहेज प्रथा स्त्रीधन क्रूरत चित्री उपन्यास मुंशी प्रेमचंद का अनुपम उपन्यास अद वाले अनुपाय नोवल इस्का पात्रहे कल्याणी अथा निर्मल नोवल कथापात्र कल्याणी जिम्मेदार पत्नी कल्याणी निर्मला उपन्यास की नायिका निर्मला की माता तथा उदयभानुलाल की पत्नी कल्याणी निर्मला नोवल नायिक निर्मल अम्म कूड़ा उदयभानुलाल पत्नियुमान उपन्यास के प्रारंभ में जब निर्मला की शादी भुवन मोहन सिन्हा से तय होती है तब वह अपने पति को समझाती है कि खर्च के मामले में बड़ी सावधानी से कार्य करे। ई नोवल आरंभ मुदल तन्ने एप्पोळाणो निर्मलयुडे विवाहम भुवन मोहन सिन्हुमायि तीरुमानिच्चत् अप्पोळ् तन्टे भर्तावनोट् अवळ् पर्ण मनसिलाक्कियतायिरुन्नु चिलवन्टे कार्यत्तिल् वळरेयधिकं श्रद्ध पतिप्पिक्कणम्। उदय बनुलाल ज्यूटी शान बनाये रखने के लिए रुपये आंख बंद करके पैसा उड़ाते हैं। अदेहम तंदे आ वाले मे मेलपाड़ी वे पैसा कणच चलवाकान तैयार है। शादी की तैयारी में दहेज के बारे में मिना सोच कर खातिरदारी के बारे में अधिक सोचते हुए वह खर्च करते। स्त्रीधन कुे चिंता वरा अपड़े चिंती धारा पण चलवा हर मेहमान को एक चारपाई एक मेज और कुर्सी तीन मेहमानों के लिए एक कहार की नियुक्ति आदि खर्च बहुत बढ़ जाता। अवड़ वरुन ओरो विरुन्नुकार्क्कुम ओरो ओरो कट्टले मेश कसेर तुडंगियवेल्लाम तन्ने अद्देहम अतिनु वेंडियेल्लाम अनावश्य चेलवुकल चेय्तु। एक हफ्ते में का खर्च पांच हजार से जब दस हजार का हो जाता तब कल्याणी उन्हें चेतावनी देती थी। ओराच्चते चेलव मात्रम अय्यायिरत्तिल निन्नुम पत्तायिरत्तिलेक्क वन्नप्पोल तन्ने कल्याणी वाले अद्हेन उणर्वतिरिया स्वाभिमान कल्याणी के स्वाभिमान की मात्र कूट कूट कर बर्पड़ी थी। कल्याणी आ अभिमान वाले निणा कहू व अपने आपको पति का दासी नहीं अर्धाग्नि मानती स्वयं भर्ता ओरम तुम निकलाना कव सदा सोचती हे कि पति के कार्यों में हाथ बंडाने पत्नी का अधिकार है। अवल एल्लायिप्पोळुम चिंतिच्चिरुन्नतायिरुन्नु बीच पत्नी के एल्लातिनुम ओप्पम अधिकारमुंड बीच बीच में वह उदयभानुलालको समझाती रहती इडक्किडक्कि अत् अवल ओर्मप्पेडुत्तियुमिरुन्नु। जब उदयभानुलाल उसे खर्च के बारे में पूछने का अधिकार नहीं माने तब वह घर छोड़कर निकल जाने के लिए तैयार हो जाती। एप्पोळाणो उदयभानुलाल चिलविने कुरिच्च ചോദിക്കാനുള്ള അധികാരം തനിക്കില്ല എന്ന് പറഞ്ഞത് അപ്പോൾ വീട് വിട്ടു പോകാൻ വരെ തയ്യാറായി. അപ്നെ ബേട്ടിയോ കെ ബാര്യമേ സോചിക്കർ സബ് കുത്സവിലേത്തി തന്റെ പെൺമക്കളെ ആലോചിച്ചുകൊണ്ട് മാത്രം എല്ലാം സഹിക്കുകയായിരുന്നു കല്യാണി. ധൈര്യശീൽ ഉദയ ബനുലാൽ കെ മർണേ കെ ബാദ് വ ഹിമ്മത്ത് നഹീ ഹാർത്തി ഉദയ ബനുലാൽ മരിച്ചുപോയി എന്നിട്ടും ധൈര്യം കൈവിട്ടില്ല. വ നിർമ്മല निर्मला की शादी कराने का पूरा इंतजाम करती। निर्मल विवाह तेला ऐर्पा अपनी स्थिति को यथार्थ वर्णन करने के लिए वह पंडित मोटोराम को सिन्हा के घर भेटी तंडे ई एला स्थिति वर्णिकवें पंडित मोटोराम ने सिन्हा वीटल अयचु। उसका पत्र पढ़कर सिन्हा की पत्नी रंगीली बाई का मन पिघल जाता। क സിൻഹയുടെ ഭാര്യയായ രംഗീലിബായുടെ മനസ്സ് വളരെയധികം അലിഞ്ഞുപോയി. വ അപ്നെ പതി തഥാ പുത്രക്കോ സമജാനേ കാ പൂരാ പ്രയാസ് കർത്തി തന്റെ ഭർത്താവിനെയും മകനെയും ഒരുപാട് പ്രാവശ്യം പറഞ്ഞു മനസ്സിലാക്കാൻ പരിശ്രമിച്ചു. ലേക്കിൻ ദോനും ഷാദി കോ രോക് ദേത്തെ എന്നാൽ അച്ഛനും മകനും ആ വിവാഹത്തെ തടഞ്ഞു നിർത്തി. അബ്ബി കല്യാണി ബുജ് ദിൽ നഹി ബന്തി അപ്പോഴും അവർ വിഷമിച്ചില്ല. അപ്നെ ബേട്ടിക്ക് ഷാദി കരാനേമേ പൂർണ്ണ മനസ്സെ ലഗ്നത്തി തന്റെ മകളെ വിവാഹം കഴിച്ചയക്കുന്നതിന് വേണ്ടി വളരെയധികം നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചു. മമതാബരി
കല്യാണി മമതാപരി മാതാദി വളരെയധികം ദയയുള്ള അമ്മയായിരുന്നു. അപ്നി ദോനും ബേട്ടിയും കി ബലായി വ സദാ ചാത്തി ഹെ തൻ്റെ രണ്ട് പെൺമക്കളുടെയും നന്മ എന്നും ആഗ്രഹിച്ചിരുന്നു. നിർമ്മലാക്കി ഷാദി തൈ ഹോ ജാനെ പർവ ബേഹദ് ഖുഷ് ഹോ ഹോത്തി ഹെ. മകളുടെ വിവാഹം തീരുമാനിച്ച സമയത്ത് അവർ വളരെയധികം സന്തോഷിച്ചു. ഉസ്കി ഖുഷി കി സീമ നഹി ദർത്തി. ആ സന്തോഷത്തിന് അതിർത്തിയില്ലായിരുന്നു. സാത് സാത് വ കൃഷ്ണാക്കിയെ ഭവിഷ്യക്കെ ഭാര്യമേമ്പി ധ്യാൻ തീർത്തി. രണ്ടാമത്തെ മകളായ കൃഷ്ണയുടെ ഭാവിയെക്കുറിച്ചും വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചു. വ ചാത്തി ഹേക്ക് ദോനോം ബേട്ടിയോം കാ ഭവിഷ്യ ഉജ്ജ്വൽബനെ. രണ്ട് മക്കളുടെയും ഭാവി വളരെയധികം നല്ലതാകണമെന്ന് ആഗ്രഹിച്ചു. ദോനോം ഖുഷി ഖുഷി ജിയെ, സന്തോഷത്തോടുകൂടി ജീവിക്കണമെന്നും ആ അമ്മ ആഗ്രഹിച്ചിരുന്നു. ഇസി ഉദ്ദേശത്തെ വ അപ്ന ജീവൻ ചലാത്തി ഹേ, ഈ ഉദ്ദേശത്തോടുകൂടിയാണ് അവർ ജീവിച്ചിരുന്നത്. പതി കെ പ്രതി ക്രോധാനെ പർബി ബേട്ടിയോം കെ പ്രതി ജോ പ്യാർ ഹേ ഉസേ കോവ പ്രധാനത ദേത്തി. ഭർത്താവിൻ്റെ നേരെ എന്തു തന്നെ ദേഷ്യം വന്നാലും മക്കളോടുള്ള സ്നേഹം കൊണ്ട് എല്ലാത്തിനും അതിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. ദോഷി നിർമ്മലാക്കി ഷാദിക്കെ രുക് ജാനേപ്പർ ഉസ്കി മാം കല്യാണി ബഹുദുഃഖിത് ഹോത്തി. നിർമ്മലയുടെ വിവാഹം നിന്നുപോയ സമയത്ത് ആ അമ്മ വളരെയധികം വിഷമിച്ചു. സിൻഹ പരിവാർ സേ ഷാദിക്കെ ടുഖരായെ ജാനേപ്പർ വ ദിനോമേ അഗ്നി ബേട്ടി നിർമ്മലാക്കി ഷാദി കഹീം ഓർ കരാതേനേക്ക നിശ്ചയ കർത്തി. ആ സിൻഹയുടെ കുടുംബത്തിൽ നിന്നുള്ള വിവാഹം മുടങ്ങിപ്പോയതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിർമ്മലയുടെ വിവാഹം നടത്തണമെന്ന് ആഗ്രഹിച്ചു. പണ്ഡിത് മോട്ടോരാം ബി പുര പ്രയാസ്കർ പാഞ്ച് വർലാത്ത. പണ്ഡിത് മോട്ടോരാമും മുഴുവൻ പ്രയത്നത്തോടുകൂടി അഞ്ച് വരന്മാരെ കൊണ്ടുവന്നു. കല്യാണി കോബേ സമജാത്യഹേക്ക് ഉചിത് വർക്കെ ചയൻസേ നിർമ്മലാക്ക ജീവൻ പ്രകാശമായി രഹേക. നല്ലൊരു വരനെ തെരഞ്ഞെടുത്താലാണ് നിർമ്മലയുടെ ജീവിതം വളരെയധികം നല്ലതായി തീരുക. ഹസാർദോ ഹസാർ പർ വിചാരണ കരെ, നല്ല രീതിയിൽ ചിന്തിക്കണം. ലേക്കിൻ കല്യാണി അതേ ഉമ്രക്കെ തോത്താരാം സേ ഉസ്കി ഷാദി തൈക്കറിലെത്തി. ഇത്രയെല്ലാം പറഞ്ഞിട്ടും കല്യാണി മധ്യവയസ്കനായ തോത്തരാമനുമായിട്ടുള്ള വിവാഹമാണ് നിർമ്മലയ്ക്ക് തീരുമാനിച്ചത്. ഈ സമ്പൂർണ്ണ പതൻക കാരൺബന്ത അവിടെ നിന്നും മുഴുവൻ ഒരു പതനത്തിന്റെ കാരണം തന്നെ ആയി. നിർമ്മല ഉപന്യാസ്കെ ഞാരി പാത്രോമേ കല്യാണിക്ക അപ്ന അലഗ് സ്ഥാൻ ഹേ. നിർമ്മല എന്നുള്ള നോവലിൽ സ്ത്രീ കഥാപാത്രങ്ങളിൽ കല്യാണിക്ക് പ്രത്യേകമായൊരു സ്ഥാനമാണ് ഉള്ളത്. നായികാക്കെ മാതാക്കെ രൂപമേ ആനെ പർബി സമാജമേ ഞാരിക്ക് സ്ഥിതി തഥാ ഉസ്കെ ജീവൻ സർപ്പർ ഏ പ്രകാശ് കൽപ്പി ഹേ. നായികയുടെ അമ്മയുടെ രൂപത്തിൽ വന്നുകൊണ്ട് തന്നെ സമൂഹത്തിൽ സ്ത്രീയുടെ ഒരു സ്ഥിതിയെക്കുറിച്ചും ആ ജീവിതത്തിൻ്റെ മേഖലകളെക്കുറിച്ചും ഇതിൽ പറയുന്നു. പതി പത്നിക്ക സംബന്ധത മാതാക്ക മനാദിക്ക പരിചയ വാപ്നി വ്യവഹാർസെ സ്പഷ്ട കർത്തിഹി. പതി ഭാര്യ ഭർത്ത് ബന്ധത്തിൻ്റെ സംബന്ധം മാത്രമല്ല ഒരമ്മയുടെ മനസ്സിനെക്കുറിച്ചും കൂടി ഇതിൽ അവരുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നു. പാഠകോം കെ മന്മേ അപ്നേലിയെ ഏക് സ്ഥാൻ പാനേമേമ്പി കല്യാണി വിജയ് പ്രാപ്ത കർച്ചുക്കിഹെ. വായിക്കുന്നവരുടെ മനസ്സിൽ സ്വയം തനിക്കൊരു സ്ഥാനം നേടിയെടുക്കാൻ കല്യാണിക്ക് ഇതിലൂടെ കഴിയുകയും ചെയ്തു. ഉദയബാനുലാൽ ഉപന്യാസ് സമ്രാട്ട് മുൻഷി പ്രേംചന്ദ് ക അത്യുത്തം ഉപന്യാസ് ഹെ നിർമ്മല. നിർമ്മല എന്നുള്ളതിലെ കഥാപാത്രമാണ് ഉദയബാനുലാൽ. നിർമ്മലയുടെ അച്ഛനാണ് അദ്ദേഹം. സാമാജിക് യഥാർത്ഥത സ്വാർത്ഥത അന്മേൽ വിവാദത ദഹേജ് പ്രദാക്കി ക്രൂരത പർ പ്രകാശ് ടാലിനേപ്പർ ഉപന്യാസ് മുൻഷി പ്രേംചന്ദ് ക അനുപം ഉപന്യാസ് ഹെ. അദ്ദേഹത്തിൻ്റെ ഉത്തമമായ നോവലായ നിർമ്മലയിൽ സാമൂഹികമായ യഥാർത്ഥതയെയും സ്വാർത്ഥതയെയും ചേരാത്ത വിവാഹത്തിൻ്റെയും സ്ത്രീധനത്തിൻ്റെയും ക്രൂരതയാണ് ഇതിൽ ചിത്രീകരിക്കുന്നത്. ഇസ്ക പാത്ര ഹെ ഉദയബാനുലാൽ. ഇതിലെ കഥാപാത്രമാണ് ഉദയബാനുലാൽ. സഫൽ വക്കീൽ ഉപന്യാസ് കെ പ്രാരംഭേ ഉദയബാനുലാൽ കാ ചിത്രൻ ഏക് സഫൽ വ്യക്തി കെ രൂപമേ കിയാ ഗയാ ഹെ. ഉപന്യാസത്തിൻ്റെ ഈ നോവലിൻ്റെ തുടക്കത്തിൽ ഉദയബാനുലാൽ ഒരു വളരെ നല്ല വ്യക്തിയുടെ രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. ഉദയബാനുലാൽ ഏക് സഫൽ വക്കീൽ ഹോനെ കെ സാത് സാത് ആദർ കർണേ യോഗ്യ വ്യക്തി ബീതെ. ഉദയബാനുലാൽ നല്ലൊരു വക്കീലാണ്, അതുകൂടാതെ എല്ലാവരും ആദരിക്കുന്ന തരത്തിലുള്ളൊരു നല്ലൊരു വ്യക്തിയും കൂടിയായിരുന്നു അദ്ദേഹം. ഇസി കരൺ ബാബു ബാൽചന്ദ്ര സിൻഹ ഉൻസെ ദഹേജ് കെ ഭാര്യമേ എന്ന പൂച്ചക്കാർ ബാരാത് കി ഖാതിർദാരി കർണേക്കേലിയേക്കത്തെ. ഈ കാരണം കൊണ്ട് തന്നെ ബാബു ബാൽചന്ദ്ര സിൻഹ ഒരു സ്ത്രീധനത്തിനെ കുറിച്ചും സംസാരിക്കാതെ തന്നെ ആ വിവാഹത്തിനുള്ള എല്ലാവിധ ഏർപ്പാടുകളും ചെയ്തു. അപ്നെ പുത്രിക്ക് ഷാദി നിർമ്മലാസെ കർണേക്കേലിയെ തയ്യാർ ഹോത്തെ. തൻ്റെ മകനുമായുള്ള വിവാഹം നിർമ്മലയെ നടത്തുവാൻ തീരുമാനിച്ചു. പരിവാർക്കെ ഗരീബ് ലോകം കോബി സഹാര ഉദയബാനുലാൽ ദിൽ കോൽക്കർ കിയാക്കർത്തെ. പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുന്നതിന്, വളരെയധികം നല്ല രീതിയിൽ തന്നെ സഹായിക്കുന്നതിന് ഉദയബാനുലാലിന് നല്ലൊരു മനസ്സാണ് ഉണ്ടായിരുന്നത്. ഭവിഷ്യക്കെ പ്രതി ഉദാസീൻ ഉദയബാനുലാൽ ഭവിഷ്യക്കെ പ്രതി ഉദാസീൻ ഹെ. ഭാവിയെക്കുറിച്ച് വളരെയധികം വിഷമിച്ചിരുന്നു.
ഉന്മേം സഞ്ചയം കർണയ കർച്ച് സോച്ചുകർ സമജുകർ കർണേ ക്ഷമതനഹി അത് കൂട്ടിച്ചേർക്കുന്നതിനോ അല്ലെങ്കിൽ നോക്കി ചിലവാക്കുന്നതിനോ അദ്ദേഹത്തിന് ക്ഷമയില്ലായിരുന്നു അപ്നി ആപ്പർ ഖാബോ രത്നായ സോച്ച് സമജുകർ കാം കർണേക്ക് ക്ഷമതാഭി ഉന്മേ ബഹുത് കംതി തനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാനോ അതല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനുള്ള ഒരു കഴിവോ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല അത് വളരെയധികം കുറവായിരുന്നു ജ്യൂട്ടീഷ്യൻ ഉദയ ബാലുലാൽ ജ്യൂട്ടീഷാൻ മീം ദിൽബർലേത്തെ മറ്റുള്ളവരുടെ മുന്നിൽ താൻ വലുതാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഉദയ ബാലുലാൽ ഷാദിക്ക് തയ്യാരിയുമേ ദഹേജിക്ക് ഭാര്യമേ എന്ന സോച്ചുക്കർ ഖാതിർദാരിക്ക് ഭാര്യമേ അധിക് സോച്ചത്തെ ഹുയെ ബഹുത് കർച്ച് കർത്തെ വിവാഹത്തിന്റെ തയ്യാറെടുപ്പിൽ സ്ത്രീധനത്തെക്കുറിച്ച് ഒന്നും തന്നെ ചിന്തിക്കാതെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെലവാക്കാൻ തയ്യാറായി ഹർ മേമാൻകോ ഏക് ചാർപ്പായി ഏക് മേസ് കുർസി തീൻ ഏക് കഹാർ നിയുക്തി ആദി കർച്ച് ബഹുത് ബഡ്ജാതി ഒരു വരുന്ന ഓരോ അതിഥികൾക്കും ഒരു കട്ടിലും ഒരു മേശയും കസേരയും മൂന്ന് പേർക്ക് ഒരു ജോലിക്കാരൻ എന്നുള്ള രീതിയിലും അദ്ദേഹം ചിലവഴിച്ചു ഇൻകി പത്നി കല്യാണി ജബ് സമജാനെ ലക്തി തബ് കുച്ച സുന്നേക്കലിയെ തയ്യാർ നഹി ഹോത്തി തൻ്റെ ഭാര്യ കല്യാണി ധാരാളം അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നെങ്കിലും അതൊന്നും കേൾക്കാൻ ഒട്ടും തയ്യാറായില്ല ഉൻകെ അനുസാർ കമാനെ വാലേക്കോ കർച്ച് കർണേക്കാബി അധികാർഹി അദ്ദേഹം പറയുന്നതനുസരിച്ച് സമ്പാദിക്കുന്നവർക്ക് ധാരാളം ചെലവഴിക്കുവാനുള്ള അധികാരമുണ്ട് എന്നായിരുന്നു പറഞ്ഞിരുന്നത് ജ്യൂട്ടി ശാന്തത ദമ്പസേ വരെ വ്യക്തിക്ക് രൂപമേ വേ പാടകും കെ സാമ്യ അദ്ദേഹം വളരെയധികം മറ്റുള്ളവരെ മുന്നിൽ കാണിച്ചു കൂട്ടുകയും അഹങ്കാരത്തിൻ്റെ നിറഞ്ഞ ആ വ്യക്തിയുടെ രൂപത്തിലാണ് വായിക്കുന്നവരെ മുന്നിലേക്ക് ഇദ്ദേഹം കടന്നു വരുന്നത് പത്നിക്സേ ബദല ഉദയ ബാനുലാൽ അപ്നെ പത്നിക്കോ വൈദ്യവിക്കി വേദന സമജാനെ തഥ ഉൻസെ പ്രശ്ന പൂച്ചിനെ പർ ബദല ലേനെ വിചാർമേ ഗർ ചോട്ട് കർണിക്കൽത്തെ ഉദയ ബാനുലാൽ തൻ്റെ ഭാര്യയ്ക്ക് വൈദ്യവ്യത്തിൻ്റെ വേദന എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിനും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും പകരം വീട്ടണം എന്നുള്ള ചിന്തയോടുകൂടി വീട് വിട്ട് പുറപ്പെട്ടു നദിക്കെ കിനാരി അപ്നെ കപ്ഡെ കെ പാസ് കാട്ട് പർ ഏക് പദ ലിക്കർ രക്തേത്തി ആകെ ബടുത്ത ഒരു ചെറിയൊരു കടലാസിൽ ഒരു കാർഡിൽ അഡ്രസ്സ് എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പോയി മതായി നാമ ഗുണ്ടാക്കെ മാരേജാത്തെ മതായി എന്നു പേരുള്ള ഒരു ഗുണ്ടാസെ മാരേജാത്തെ അപ്നെ ദുർവിചാർസെ മൃത്യുക്കെ ഹാത് സോംദേത്തെ തൻ്റെ ആ ചീത്തയായ ചിന്ത കൊണ്ട് തന്നെ തനിക്ക് മരണം കൈവരിക്കേണ്ടി വന്നു ഉൻകാ ഹത്യാഹോജാത്തി അദ്ദേഹം മരിച്ചുപോയി അസഫൽ ഉദയബാനുലാൽ അസഫൽ പാത്രഹി ആദ്യമെല്ലാം വിജയത്തിൻ്റെ ഒരു കഥാപാത്രമായിരുന്നുവെങ്കിലും ആ കഥയുടെ അവസാനത്തിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിയാതെ പോയ തോറ്റുപോയ ഒരു കഥാപാത്രമായിട്ടാണ് കാണാൻ കഴിഞ്ഞത് ഏക പതിക്കെ രൂപമേ വേ കബി സഫൽ നഹീം പാത്തെ ഒരു ഭർത്താവ് എന്നുള്ള രീതിയിൽ വിജയിച്ചില്ല അപ്നെ പത്നി പർ വേ ഹമേശ രൂപ ജമാത്തെ തൻ്റെ ഭാര്യ എന്നും കുറ്റം മാത്രം പറഞ്ഞുകൊണ്ടിരുന്നു പത്നിക്ക് കിസി ബി ബാത്കോ അപ്നാനെ കെലിയെ തയ്യാർ നഹീം ഹുത്തി ഭാര്യ പറയുന്നത് ഒന്നും തന്നെ കേൾക്കാൻ തയ്യാറായില്ല പത്നിക്കോ കടുവചൻ സുനാത്തേക്ക് കമാനെ വലേക്കോ കർച്ച് കർണേക്കാ അധികാർഹി ഭാര്യയെ ചീത്ത വിളിക്കുകയും സമ്പാദിക്കുന്നവർക്ക് ചിലവഴിക്കാൻ അധികാരമുണ്ടെന്ന് പറയുകയും ചെയ്യുമായിരുന്നു ഉസ്പർ വിചാർ വ്യക്ത കർണേയ രോഗ്നേക്ക അധികാർ കിസിബി നഹീം അദ്ദേഹത്തിൻ്റെ ചിന്തയെ വ്യക്തമാക്കുന്നതിനോ തടയുന്നതിനോ ആർക്കും അധികാരമില്ലായിരുന്നു ഇസ്പ്രകാർ വാ അസഫൽ പതിനിക്കൽത്ത ഇപ്രകാരമാണ് ഒരു തോൽവിയുടെ ഭർത്താവ് എന്നുള്ള പട്ടം നേടിയെടുത്തത് അഗ്നെ പുത്രിക്കെ പ്രതി കർത്തവ്യ നിബാനെ കബി ഉദയബാനുലാൽ അസഫൽ ഹിഹെ തൻ്റെ മകളെ പറ്റിയുള്ള മക്കളുടെ കർത്തവ്യത്തിലും അദ്ദേഹം ഒരിക്കലും നല്ല രീതിയിലൊരു അച്ഛനായിരിക്കാൻ കഴിഞ്ഞില്ല ഉപന്യാസ്കെ പ്രാരംഭമേമേക്ക് സഫൽ വക്കീൽ കെ രൂപമേ വേ പാടകം കെ സാമ്നെ സരാഹനെ പാത്രബൻ കറാത്തേഹെ ഈ നോവലിൻ്റെ തുടക്കത്തിൽ നല്ലൊരു വക്കീലിൻ്റെ രൂപത്തിൽ വായിക്കുന്നവരുടെ വായനക്കാരുടെ മുന്നിലേക്ക് വരുന്ന രീതിയിലാണ് കാണാൻ കഴിഞ്ഞത് അപ്നെ വ്യവഹാർസെ സബ്ക പ്രിയ പാത്ര ബൻതാഹെ തൻ്റെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു ബാദുമേ വ്യപ്നി ഗൽത്തിയോം കെ കാരൻ ഏക് അസഫൽ പിതാ ബൻ ജാത്തേഹെ പിന്നീട് തൻ്റെ തെറ്റുകൾ കാരണം ഒരു തോൽവിയുടെ അച്ഛൻ എന്ന് തന്നെ നമ്മൾക്കതിൽ വിശേഷിപ്പിക്കാം അപ്നെ സ്വഭാവസേ വ പാടകോം കി നസർമേ ഏക അസഹായ് അസഫൽ പിതാക്കെ രൂപമേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ വായനക്കാരുടെ ദൃഷ്ടിയിൽ എന്നും നിസ്സഹായനായ തോൽവിയുടെ ഒരു അച്ഛൻ്റെ രൂപത്തിൽ മാത്രമായിട്ടാണ് അവസാനത്തോടുകൂടി നമ്മൾക്ക് ഉദയ ബാനുലാലിനെ ഇതിൽ കാണാനായി കഴിയുന്നത് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ അമർത്തുകയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.